നമസ്കാരം, റാഫ് ടോക്ക് മലയാളത്തിലേക്ക് എവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് കളിക്കാൻ ഇറങ്ങുന്നു. ബംഗളൂരുവിൽ ബംഗളൂരു എഫ് സിക്കെതിരെ ഇറങ്ങുമ്പോൾ വിജയത്തിൽ കുറഞ്ഞതൊന്നും ആരാധകർ ആഗ്രഹിക്കുന്നില്ല. ഒന്ന്, ബംഗളൂരു എഫ് സിയുമായിട്ടുള്ള ചിര വൈരം, അതെല്ലാവർക്കും അറിയാം. ആരാധകർക്കിടയിൽ വലിയ വൈരമുണ്ട്. കൂടാതെ കെ ബി എഫ് സി ഇപ്പോൾ തുടർച്ചയായി എവേ മത്സരങ്ങളിൽ പരാജയപ്പെട്ടുകൊണ്ടാണ് വരുന്നത്. ഗോവയിൽ പോയി തോറ്റു. അതിനു മുമ്പ് മുംബൈ സിറ്റി എഫ് സിക്കെതിരെ മുംബൈയിൽ പരാജയപ്പെട്ടിരുന്നു. കൊൽക്കത്തയിൽ പോയി ഈസ്റ്റ് ബംഗാളിനോട് തോൽക്കുന്നത് കണ്ടു. അതിനിടയ്ക്ക് ഹോം മത്സരങ്ങൾ വിജയിക്കുന്നുണ്ട്, പക്ഷേ എവേ മത്സരങ്ങളിൽ കാലിടറുന്നു. ആ എവേ മത്സരങ്ങളിലെ തുടർ പരാജയങ്ങൾ ഇവിടെ അവസാനിപ്പിക്കണം. എവേ മത്സരങ്ങളിലെ പരാജയ പരമ്പര ഇവിടെ അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് ബംഗളൂരുവിനെതിരെ ഇവാൻ വുക്മനോവിച്ചിൻ്റെ കുട്ടികൾ ബൂട്ട് കെട്ടി ഇറങ്ങുന്നത്. ഏതായാലും മികച്ചൊരു പ്രകടനം കേരള ബ്ലാസ്റ്റേഴ്സ് നടത്തുമെന്ന പ്രതീക്ഷയിൽ ആരാധകർക്ക് അത്തരിപ്പാണ്. ഏതാണ്ട് പ്ലേ ഓഫ് ഉറപ്പിച്ച മട്ടിൽ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിലിപ്പം 17 കളികളിൽ നിന്ന് 31 പോയിൻറ്റോടെ ലീഗ് ടേബിളിൽ മൂന്നാം സ്ഥാനത്താണ് ബ്ലാസ്റ്റേഴ്സ്. ബംഗളൂരുവും പ്ലേ ഓഫ് ലക്ഷ്യം വെച്ച് തന്നെയാണ് ഇറങ്ങുന്നത്. 17 കളികളിൽ നിന്ന് അവർക്ക് 25 പോയിൻറ്റുകളുണ്ട്. അതുകൊണ്ട് അവരും മികച്ചൊരു പോരാട്ട വീര്യം കാഴ്ചവെക്കും. വിജയിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ബംഗളൂരുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിലൊരു തീ പാറുന്ന പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കണം. ബ്ലാസ്റ്റേഴ്സിൻ്റെ മുന്നേറ്റ നിരയിൽ ഡിമിട്രിയോസ് ഡയമൻഡോഗോസും അഡ്രിയാൻ ലൂണയും ഒക്കെ ചേർന്നുകൊണ്ട് മിന്നുന്ന പ്രകടനം നടത്തുമെന്ന് തന്നെയാണ് എല്ലാവരും കരുതുന്നത്. അപ്പോഴും ലെസ്കോ കളിക്കുമോ എന്നൊരു ചോദ്യം അവിടെ ബാക്കിയുണ്ട്. അപ്പോൾ സെലസ് ജിയാനു പനിയുടെ പിടിയിൽ നിന്നൊക്കെ മുക്തനായി ഓക്കെയാണ് എന്ന് കഴിഞ്ഞ ദിവസം നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഇവാൻ വുക്മനോവിച്ച് പറഞ്ഞിരുന്നു. ലെസ്കോയും ട്രെയിനിങ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്, ഫിറ്റാണ്, പക്ഷേ കളിപ്പിക്കുമോ എന്ന കാര്യം കണ്ടറിയണം. വീഡിയോ സാധിക്കുന്ന ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റഫറൻസ് കൊണ്ടുവരാം.